ശരി കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും തീവണ്ടി ഇഷ്ടമാണ് അല്ലേ? എല്ലാവരും തീവണ്ടി പോയിട്ടുണ്ടോ? ആ, ഇവിടെ ഞാനൊരു തീവണ്ടി നിങ്ങൾക്ക് വരച്ചിട്ടുണ്ട്. അതിന് 9 ബോഗികളുണ്ട്. പക്ഷേ ചില ബോഗികൾക്ക് അക്കങ്ങളില്ല, അക്കങ്ങളില്ലാണ്ടാണ് തന്നിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇവിടെ എഴുതാത്ത അക്കങ്ങൾ ഏതാന്നുള്ളത് നിങ്ങൾ പറയണം. എന്നിട്ട് ഞാനിവിടെ എഴുതും. തുടങ്ങാം. ശരി, ആദ്യത്തെ ഒരു ബോഗിയുണ്ട്. പക്ഷെ നടുക്ക് ബോഗിക്ക് നമ്പറില്ല, ഈ അക്ക ഇല്ല, പിന്നെ 3 അല്ലേ? അപ്പോൾ 1, ഇവിടെ എന്താ വരിക? 2 അല്ലേ? അപ്പോൾ 1, 2, 3 അല്ലേ? അപ്പോൾ 3-ൻ്റെയും 1-ൻ്റെയും നടുക്ക് വരുന്ന അക്കമാണ് 2 അല്ലേ? അപ്പം നമുക്ക് 2 എഴുതാം. ശരി, ഇതാണ് 2. ശരി, ഇനി 1, 2, 3 ഇവിടെ ഇല്ല, പിന്നെന്താ വരുന്നത്? 5 വരുന്നത്. അപ്പോൾ 3-നും 5-നും ഇടയിലുള്ള അക്കം ഏതാ? അതായത് 3 കഴിഞ്ഞിട്ട് ഏതക്കാണ് വരുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. 4 അല്ലേ? അപ്പോൾ ഇതെന്താ വരിക? 4. അപ്പോൾ എന്താണിത്? 1, 2, 3, 4, 5 അപ്പോൾ 5 കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി 5-ന് ശേഷം ഏതാണ് അക്കം വരുന്നത് എന്ന് പറഞ്ഞേ. അത് 7-ന് മുമ്പുള്ള അക്കമാണ്. അപ്പോൾ 5-നും 7-നും നടുക്കായിട്ട് വരുന്ന അക്കം ഏതാ? 6 അല്ലേ? എന്താണ് 6? 6 എങ്ങനെയാണ് നമ്മൾ എഴുതിയത് ഒന്ന് പറഞ്ഞേ കൂട്ടുകാർ. ഇങ്ങനെ വരച്ചിട്ട് ഇങ്ങനെ വരക്കും അല്ലേ? ഇതാണ് 6 അല്ലേ? ശരി, ഇനി അപ്പോൾ ഇതുവരെ ഒന്ന് നിങ്ങളെല്ലാവരും എണ്ണി പറഞ്ഞാന്നേ. 1, 2, 3, 4, 5, 6, 7 ഇനി 7-ന് ശേഷം വരുന്ന അക്കം ഏതാ? അതാണെങ്കിലോ 9-ന് മുമ്പ് വരുന്ന അക്കമാണ്. അപ്പോൾ 7-നും 9-നും നടുവായി വരുന്ന അക്കം ഏതാണ്? 8 അല്ലേ? 8 എങ്ങനെയാണ് നമ്മൾ എഴുതിയത്? ഇങ്ങനെ. വെരി ഗുഡ്. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും മനസ്സിലായി അല്ലേ? അപ്പോൾ എവിടെയും ഇങ്ങനെ ഓരോ നമ്പറും വിട്ടുപോയിട്ട് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആ നമ്പർ അതിൽ എഴുതില്ലേ? കറക്റ്റായിട്ട് എണ്ണി എഴുതണം. അപ്പോൾ നമുക്ക് 9 ഒന്ന് എണ്ണി നോക്കാം ഒരു പ്രാവശ്യം കൂടി. 1, 2, 3, 4, 5, 6, 7, 8, 9 അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും 1 മുതൽ 9 വരെ ഇപ്പോൾ കാണാപ്പാടാണ് അല്ലേ?